ഹലോ, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു അൺബോക്സിങ് കേട്ടോ. പർപ്പിളിൽ നിന്ന് കുറച്ച് പ്രൊഡക്റ്റ്സ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. സോ ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഫ്രണ്ട്സ് വന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. സോ അതാണ് ഞാൻ വീഡിയോയിൽ അധികം ഫോക്കസ് ചെയ്യാതെ അവരോട് സംസാരിച്ചിട്ട് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. സോ ആദ്യം തന്നെ ഡെർമാക്കോൻ്റെ പർപ്പിൾ സൺസ്ക്രീൻ ആണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ എന്തെങ്കിലും റിവ്യൂ വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണേ. പിന്നെ ഗുഡ് വൈബ്സിൻ്റെ ഒരു സൺസ്ക്രീന്, പ്ലമ്മിൻ്റെ ഒരു ആൻറ്റി ഡാൻഡ്രഫ് ഫേസ് വാഷ്, പിന്നെ ഡെർമാക്കോൻ്റെ തന്നെ ഗൈക്കോളിക് ആസിഡ്, പിന്നെ ഇത് ടിറയുടെ കൊറിയൻ ഫേസ് വാഷ് ആട്ടോ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ പ്ലമ്മിൻ്റെ തന്നെ റൈസ് വാട്ടർ ടോണർ, പിന്നെ എനിക്ക് ഓപ്പൺ പോൾസ് ഉണ്ട്. സോ അത് മിനിമൈസ് ചെയ്യുന്ന ഒരു സിറം വാങ്ങി. അപ്പോൾ അത്രയേ ഉള്ളൂ. ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.